എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 19 അഖില കേരള വായന ദിനം. പുസ്തകങ്ങൾക്കും വായനയ്ക്കും വേണ്ടി മാറ്റി വെച്ചൊരു ദിവസം. മലയാളക്കരയിലെ വായനയുടെ വളർത്തച്ഛനായ കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി 9 ക്ലാസ്സിലെ കുട്ടികൾ നേതൃത്വം നൽകുന്ന വെർച്വൽ അസംബ്ലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശ്വര പ്രാർത്ഥനയുടെ പ്രോഗ്രാം ആരംഭിക്കുന്നു. പ്രാർത്ഥനാഗാനം ആരംഭിക്കുന്നതിനായി ഗായക സംഘത്തെ ക്ഷണിക്കുന്നു. പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കില ചോര തന്നെ വീണ്ടെടു തവനെ വീണ്ടെടു കാരാ പ്രാണപ്രിയ തന്റെ ചങ്കില ചോരയ എന്നെ വീണ്ടെടുത്തു പ്രാണപ്രിയ തന്റെ ചങ്കില ചോരയ എന്നെ വീണ്ടെടുത്തു എനിക്ക് മുട്ടുണ്ടാകില്ല. പച്ചയാ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമ നിമിത്തം നീതിപാതകൾ കൂടി നടത്തുന്നു. കുരുളിൽ തയവരിൽ കൂടി നടന്നാലും ഞാൻ അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നവല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാദപാത്രം നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എന്റെ ആയുഷ്കാലം മുഖ്യം എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ സ്വർഗ്ഗപിതാവേ, ദൈവമേ ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകരെ ഓർത്ത് പ്രാർത്ഥന താവേ, അച്ഛമ്മനെ ഓർത്ത് പ്രാർത്ഥന താവേ, ഞങ്ങൾ പഠിക്കുന്ന എല്ലാ കുട്ടികളെയും ഓർത്ത് പ്രാർത്ഥന താവേ, ഈ കൊറോണ വൈറസിൽ നിന്ന് എല്ലാവരെയും വിടിവിക്കണമെന്ന് പ്രാർത്ഥന താവേ, നിന്റെ കര നീട്ടണമെന്ന് പ്രാർത്ഥന താവേ, എല്ലാവരെയും നിന്റെ ചടങ്ങി മറക്കണമെന്ന് പ്രാർത്ഥന താവേ, ടീച്ചേഴ്സുമാരെ പരിപാലിക്കണമേ, അച്ഛമ്മനെ പരിപാലിക്കണമേ, സാറുമാരെ പരിപാലിക്കണമെന്ന് പ്രാർത്ഥന താവേ, എല്ലാ കുട്ടികളെയും നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥന താവേ, നിന്റെ ചടങ്ങി മറക്കണമെന്ന് പ്രാർത്ഥന താവേ, ഈ കൊറോണ വൈറസ് ഞങ്ങളെ വിടിവിക്കണമെന്ന് പ്രാർത്ഥന താവേ, ദൈവമേ ഞങ്ങളെ വിട്ട് മാറിപ്പോകണമെന്ന് പ്രാർത്ഥന താവേ, നിന്റെ കര നീട്ടണമെന്ന് പ്രാർത്ഥന താവേ, പ്രാർത്ഥന രാജമെങ്കിൽ സുസൗകര്യം മനോദേശിനൊക്കെ തന്നെ. പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ എല്ലാവർക്കും നന്ദി. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാകരുത് എന്ന സ്വപ്നവുമായി വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ എങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച ശ്രീ പി എൻ പണിക്കരെ നമുക്ക് പരിചയപ്പെടുത്തുന്നു. നമസ്കാരം എല്ലാവർക്കും. എൻ്റെ വായനാ ദിനാശംസകൾ. വായനയെപ്പറ്റി പറയുമ്പോൾ മലയാളികൾ മറന്നുകൂടാത്തൊരു പേരുണ്ട്, ശ്രീ പി എൻ പണിക്കർ, വായനയുടെ അണയാത്ത വിളക്ക്. ഇന്ന് ജൂൺ 19 വായനാ ദിനം. മലയാളിയെ വായനയുടെ സംസ്കാരം പഠിപ്പിച്ച പി എൻ പണിക്കരുടെ ചരമദിനമാണിന്ന്. 1909 മാർച്ച് 1 കോട്ടയം ജില്ലയിലെ നീലംപ്രേരൂർ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഗ്രന്ഥശാലകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായനയെപ്പറ്റി പറയുമ്പോൾ അതിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കുന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ വാക്കുകളാണിത്. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം പി എൻ പണിക്കർ 5000-ലേറെ ഗ്രാമങ്ങളിൽ എത്തിച്ചു. വായന നമ്മെ ഭാവനയുടെ ചിറകിലേറ്റി പറക്കാനും ചിന്തകൾക്ക് രൂപം നൽകാനും അതിരുകളില്ലാതെ സ്വപ്നം കാണാനും സഹായിക്കുന്നു.
നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന വിവിധങ്ങളായ സാഹിത്യാഭിരുചികളെയും പരിപോഷിപ്പിക്കാനും നമ്മുടെ അറിവിൻ്റെ മേഖലകളെ വളർത്താനും സഹായിക്കുന്നത് ഈ വായന തന്നെ. കുട്ടികളുടെ മാനസിക വികാസത്തിനും ധാർമ്മികതയും മൂല്യങ്ങളെയും വളർത്താനും നല്ല പുസ്തകങ്ങൾ സഹായിക്കും. നല്ല വായനക്കാരൻ നല്ലൊരു മനുഷ്യനായിരിക്കും. പുസ്തകങ്ങൾ അറിവിൻ്റെ അക്ഷയ ഖനികളാണ്. വായന എന്നത് അറിവിൻ്റെ ഉറവിടമാണ്. നമ്മൾ വായിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും നമ്മളായി മാറുമ്പോഴാണ് വായന പൂർണ്ണമാകുന്നത്. നിങ്ങൾ വായിക്കുന്നത് നിങ്ങളായി തീരുമെന്ന പഴഞ്ചൊല്ല് നാം ഓർക്കുക. നല്ലത് വായിക്കാം, നല്ലവരാകാം. സാക്ഷര കേരളത്തിൻ്റെ സാംസ്കാരിക തനിമ നിലനിർത്തുന്ന അറിവിൻ്റെ മഹത്വം വിളിച്ചോതി മറ്റൊരു വായനാ ദിനം കൂടി. ഈ വായനാ ദിനം നല്ലൊരു വായനാശീലത്തിൻ്റെ കൂടെ തുടക്കമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വളരും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞിന് മാഷിൻ്റെ ഈ വരികൾ വായനയുടെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നതാണ്. അപർണാജി നൽകുന്ന വായനദിന സന്ദേശം നമുക്ക് ശ്രദ്ധിക്കാം. മാനസായ ശ്രേണി വിനീതമായ നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് June 19 ലോക വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനക്കാരുടെ മുന്നിലേക്ക് എത്തിച്ച PN പണിക്കരുടെ ഓർമ്മദിനമാണിന്ന്. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. നിരന്തര വായനയിലൂടെ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനാവുകയുള്ളൂ. അതിന് കുട്ടിക്കാലം മുതലേ വായന ഒരു ശീലമാവുക തന്നെ വേണം. ഇൻ്റർനെറ്റും ഇമെയിലും ഉപയോഗിക്കുന്നവരാണ് നാം എല്ലാവരും. ഇതൊക്കെ വന്നതോടെ പുതിയ ജനതയ്ക്ക് കത്തെഴുതലും വായനയും ഒക്കെ വേണ്ടാതായി. കൂടാതെ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം June 19 മുതൽ 25 വരെ വായനാവാരമായി നാം ആചരിക്കുന്നു. പുസ്തകങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ഓരോരുത്തർക്കും കഴിയണം. അതിന് കുട്ടിക്കാലം മുതലേ വായനയൊരു ശീലമാക്കുക തന്നെ വേണം. മലയാളികളെ ഏറെ സ്വാധീനിച്ച PN പണിക്കരെയും മറ്റു കവികളെയും നമുക്ക് ഈ വായനാ ദിനത്തിൽ ഓർക്കാം, ആദരിക്കാം. ഈ കോവിഡ് മഹാമാരി കാലത്തും ഫോണിൽ കുത്തിക്കളിക്കാതെ പുസ്തകങ്ങളെ കൈവിടാതെ നെഞ്ചോട് ചേർക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. നന്ദി അപർണ. ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരയായ ടീച്ചർ ശ്രീമതി ബിനു വർഗീസ് ടീച്ചർ എല്ലാ കൂട്ടുകാർക്കും വായനാ ദിനാശംസകൾ അർപ്പിക്കുന്നു. ടീച്ചറിനെ സാദരം ക്ഷണിക്കുന്നു. June 19 നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുകയാണല്ലോ. വായനാ ദിനത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ സംബന്ധിച്ചുള്ള എല്ലാ സന്ദേശങ്ങളും നൽകിത്തരുന്നത് Standard 9 കുട്ടികളാണ്. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിന് നേതൃത്വം കൊടുക്കുന്നതും 9 കുഞ്ഞുങ്ങളാണ്. അവർ വായനാദിനത്തിൻ്റെ പ്രാധാന്യവും മറ്റു കാര്യങ്ങളും എല്ലാം വിശദമായിട്ട് നിങ്ങൾക്ക് നൽകിത്തരും. വായനയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക, വായിച്ചു വളരുക, നിങ്ങളുടെ അറിവിനെ വിശാലമാക്കുക. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും പല എഴുത്തുകാരും നല്ല നല്ല പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നും വായിക്കാവുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ വായനയുടെ ലോകം നിങ്ങൾ വിശാലമാക്കുക, അറിവുകൾ സമ്പാദിക്കുക. വായനാ ദിനത്തിൽ എല്ലാവർക്കും നല്ല ആശംസകൾ നേരുന്നു. താങ്ക് യു. നന്ദി ടീച്ചർ. പ്രഭാതത്തിൽ ചായയോടൊപ്പം ദിനപത്ര വായന മലയാളികളുടെ ശീലമാണ്. ഇന്നത്തെ വാർത്തകൾ അവതരിപ്പിക്കുന്നതിന് ക്ഷണിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന പത്രവാർത്തകൾ. കോവിഡ് ചികിത്സ ചെലവ് കുറയും. 2 മരുന്നുകൾക്ക് പൂർണ്ണ നികുതി അളവിന് GST കൗൺസിൽ തീരുമാനം. വാക്സിൻ 5% നികുതി തുടരെ. ന്യൂഡൽഹി. കോവിഡ് ബ്ലാക്ക് ഫംഗസ് ചികിത്സയ്ക്കുള്ള 2 മരുന്നുകൾക്ക് നികുതി പൂർണ്ണമായി ഒഴിവാക്കാനും വാക്സിൻ 5% നികുതി തുടരാനും GST കൗൺസിൽ തീരുമാനിച്ചു. ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉൾപ്പെടെ കോവിഡ് ചികിത്സയ്ക്കുള്ള വിവിധ ഉപകരണങ്ങളുടെ നികുതി 5% കുറച്ചു. യൂറോയിൽ ഞെട്ടൽ. ഡെൻമാർക്ക് താരം ക്രിസ്ത്യൻ എറിക്സൺ കളിക്കിടെ കുഴഞ്ഞു വീണു. ആരോഗ്യനില തൃപ്തികരമെന്നാണ് UEFA അധികൃതർ. യൂറോ കപ്പ് ഫുട്ബോളിൽ ഫിൻലൻഡിനെതിരായി മത്സരത്തിനിടെ ഡെൻമാർക്ക് സൂപ്പർ താരം ക്രിസ്ത്യൻ എറിക്സൺ കുഴഞ്ഞു വീണത് ലോകത്തെ നടുക്കി. മൈതാനത്ത് വെച്ച് തന്നെ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയ താരത്തിൻ്റെ ആരോഗ്യനില തൃപ്തികരമെന്നാണ് യൂറോപ്യൻ ഫുട്ബോൾ ഭരണസമിതി അറിയിച്ചത്. ചൈനയിലെ ആനക്കൂട്ടം യാത്ര തുടർന്നു. ഇവർ എങ്ങോട്ടാണ്? ഈ മേഖലയിലെ വന്യമൃഗസങ്കേതത്തിൽ നിന്നും 16 ആനകൾ നാട് കാണാൻ
കഴിഞ്ഞ വർഷം മാർച്ചിൽ യാത്ര തുടങ്ങി. 100 കിലോമീറ്റർ പിന്നെത്തതോടെ രണ്ടു പേർക്ക് ബോറടിച്ചു. ഇവർ തിരിച്ചുപോയി. ബാക്കി 14 പേർ യാത്ര തുടർന്നു. ഇതോടെ ഇന്നത്തെ വാർത്ത അവസാനിച്ചു. നന്ദി ഷോൺ. വായനാദിന സന്ദേശം ഹിന്ദിയിൽ അവതരിപ്പിക്കുന്ന അഭിയാമൽ ജേക്കബ്. ആദരണീയ പ്രഥ അധ്യാപിക ബിരു ടീച്ചർ, പ്രിയ അധ്യാപകോ, മേരെ മിത്രോ, നമസ്കാർ. ആജ് ഹം വായനാ ദിവസ് മനായാ ജാ രഹേ ഹേ. ഗ്രന്ഥശാല സംഘ് കെ സ്ഥാപിക് പി എൻ പണിക്കർ ജി കി യാദ് മേ ശ്രദ്ധാഞ്ജലി അവബത് കത്തേ ഹുയി. വാചൻ കെ മഹത്വ കെ ബാരേ മേ കുസ് ബതാന ചാഹത്തി ഹുയി. ഹം ജാനത്തേ ഹോംഗി ശിക്ഷാ സേ മാനവ് ക സർവാംഗൻ വികാസ് ഹോത്താ ഹി. പർ ഏക് വ്യക്തി അപ്പനി ഔപചാരിക് ശിക്ഷാ സേ കിത്തന ജ്ഞാൻ പ്രാപ്ത കർ സക്താ ഹി. उससे 3 गुना वजन या पढ़न सी प्राप्त कर सकता है. हमने सुना है पढ़ना बढ़ना ऐसा वाक्य यह ग्रंथालय का नारा है. हमारे शारीरिक विकास के लिए आहार जितना आवश्यक है उसी तरह मानसिक विकास के लिए वजन की जरूरत है. इसके लिए अच्छी किताबों का चयन करना है. अच्छे मूल्य वाले मानसिक विकास के लिए योग्य पुस्तकें लेनी चाहिए. इतना कहकर मैं अपना भाषण समाप्त करती हूँ. सबको वाचन दिवस की शुभकामनाएं. धन्यवाद. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് June 19 വായനാ ദിനം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി നാം ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വായനയുടെ അത്ഭുത ലേഖത്തേക്ക് ഓരോ മലയാളിയും കൈപിടിച്ചുയർത്തിയ മഹാനാണ് പി എൻ പണിക്കർ. ഈ വായനാ ദിനത്തിൽ കുമാരനാശാൻ, വള്ളത്തോൾ, ഒ എൻ വി കുറുപ്പ്, വൈക്കം മുഹമ്മദ് ബഷീർ, മാധവിക്കുട്ടി തുടങ്ങി മലയാളത്തിൽ വായനയുടെ സുഹൃതം പകർന്ന എല്ലാവരെയും നമുക്ക് സ്മരിക്കാം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുമാരനാശാൻ്റെ വരികളാണ് നാം ഈ സമയത്ത് ഓർക്കുക. വായിച്ചു വളരാൻ, അറിവ് നേടാൻ, അറിവ് പകരാൻ പുതുതലമുറയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. സീനു, ഒരു നല്ല പുസ്തകം 100 സുഹൃത്തുക്കൾക്ക് തുല്യമാണ്. നമ്മുടെ മുൻ പ്രസിഡന്റ് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണിത്. വായിച്ച ഒരു പുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്നു അക്സാമറിയം തമ്പി. നമസ്കാരം, ഞാൻ അക്സാമറിയം തമ്പി. വായനാ ദിനമായ ഇന്ന് പ്രസിദ്ധ എഴുത്തുകാരനായ ശ്രീ ടി പത്മനാഭന്റെ ഗൗരി എന്ന ചെറുകഥാ സമാഹാര പുസ്തകത്തെ പരിചയപ്പെടുത്തട്ടെ. കഥയ്ക്കുള്ള ആദ്യത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിനർഹമായ മലയാള കൃതിയാണ് ഗൗരി എന്ന പുസ്തകം. മനുഷ്യനെ പ്രകൃതിയുടെയും ജീവിതാനുഭവങ്ങളുടെയും കൃത്യമായ വഴികളിലൂടെ സഞ്ചരിപ്പിക്കുന്നതാണ് ഈ കൃതി. വനവാസം മുതൽ ഗൗരി വരെ 12 മനോഹര ചെറുകഥകളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഗൗരി എന്ന കഥയാണ് എടുത്തു പറയേണ്ടതെങ്കിലും വനവാസം, കത്തുന്ന രഥചക്രം, രവിയുടെ കല്യാണം, രാമേട്ടൻ തുടങ്ങിയ കഥകൾ ഒന്നിനൊന്ന് മെച്ചം. മഴയും മഞ്ഞും നിലാവും ഇരുളും കുന്നുകളും താഴ്വാരങ്ങളും സസ്യലതാദികളും ജന്തുജാലങ്ങളും ഒരു മനുഷ്യജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ കഥകൾ. സ്നേഹം എന്നതാണ് എല്ലാ കഥകളുടെയും കാമ്പ് എങ്കിലും സ്നേഹം എന്നത് ഒരു ഉത്തരവാദിത്വമായി ഏറ്റെടുക്കണം എന്ന് എഴുത്തുകാരൻ സൂചിപ്പിക്കുന്നു. പുസ്തകത്തിലെ ആദ്യ കഥയായ വനവാസം തുടങ്ങുന്നത് തന്നെ മഴയുള്ള ഒരു സ്കൂൾ ദിനത്തിലൂടെയാണ്. 79-80 കാലഘട്ടങ്ങളിലെ നമ്മുടെ ഗ്രാമാന്തരീക്ഷത്തിലെ സ്കൂളും കുട്ടികളും അധ്യാപകരും അവരുടെ ജീവിത രീതികളും എങ്ങനെയായിരുന്നുവെന്ന് വനവാസം എന്ന കഥ ഒരു ജീവിതം പോലെ പറഞ്ഞു തരുന്നു. അവസാന കഥയായ ഗൗരി വളരെ ഗൗരവമായി നാം സമീപിക്കേണ്ട ഒരു ചെറുകഥയാണ്. ഈ കഥയിൽ സ്നേഹം ഒരു ഉത്തരവാദിത്വം എന്ന് അടിവരയിടുന്നു. ബാഗ്മതിയുടെ കരയിലെ ചിതകളിൽ ശവങ്ങൾ എരിയുന്നുണ്ടായിരുന്നു. മുക്കാലും കത്തിത്തീരാറായ ശവങ്ങൾ, കത്തിപ്പാതിയായ ശവങ്ങൾ, തങ്ങളുടെ ഊഴവും കാത്ത് നദിക്കരയിൽ വിറങ്ങലിച്ചു കിടക്കുന്ന ശവങ്ങൾ. ഇങ്ങനെയുള്ള കഥയിലെ വരികൾ കഥാനായികയായ ഗൗരി തൻ്റെ ജീവിതത്തിലെ രോഗാവസ്ഥയെയും അതെപ്പോൾ എന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന അടയാളവുമാണ് നൽകുന്നത്. ഗൗരി വായിക്കുമ്പോൾ ആ വർത്തമാനകാലത്തെ അറിയുന്നു. വർത്തമാനകാലത്തെ തള്ളിത്തുറന്ന് അതിൽ പ്രവേശിക്കുന്ന ഓർമ്മകൾ എന്ന ഭൂതകാലം. ഇങ്ങനെ കഥയെ വളരെയധികം സങ്കീർണമാക്കുന്ന ഘടകങ്ങൾ ഉണ്ടായിട്ടും കഥയിലെ തന്തു വിടാതെ നാം കഥ വായിച്ച് അവസാനിപ്പിക്കും. കണിശമായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ശ്രീ ടി പത്മനാഭൻ്റെ ഗൗരി എന്ന പുസ്തകം.
ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ അതിപ്രശസ്ത പുസ്തക പ്രസാധകരായ ഡി സി ബുക്സ് കോട്ടയമാണ്. 1997 പുറത്തിറങ്ങിയ ഈ പുസ്തകം 2014 എത്തിയപ്പോൾ 17 പ്രാവശ്യം പ്രസിദ്ധീകരിച്ചു എന്നത് പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എത്രത്തോളം മനുഷ്യ മനസ്സുകളെ സ്വാധീനിച്ചു എന്നതിൻ്റെ പ്രത്യക്ഷ തെളിവാണ്. അതുകൊണ്ട് തന്നെ ജീവിതം എന്തെന്നും ജീവിതാനുഭവങ്ങൾ എന്തെന്നും മനസ്സിലാക്കി തരുന്ന ഗൗരി എന്ന പുസ്തകം നമ്മുടെ വായനയിലെ ഒരു പ്രധാന പുസ്തകമായും വീട്ടിലെ പുസ്തക ശേഖരങ്ങളിലെ ഒരു നുറുങ്ങുവെട്ടമായും തീരട്ടെ എന്നാശിക്കുന്നു. നന്ദി. നന്ദി അക്സ. ഡിജിറ്റൽ ലോകത്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സഹായത്തോടെ വായനയും പഠനവും സാധ്യമാകുന്നത് നമുക്ക് പരിചിതമാണ്. ഈ ബുക്ക് ഈ റീഡിംഗ് സാധ്യതകളും നമ്മളെ പരിചയപ്പെടുത്തുന്നു രോഹിണി ശോസൻ. നൗ ഐ സ്പീക്ക് ഫ്യൂ വേർഡ്സ് അബൌട്ട് ഇ ലേണിംഗ്. ഇ ലേണിംഗ് മീൻസ് ഇലക്ട്രോണിക് ലേണിംഗ്. ഇ ലേണിംഗ് ഈസ് ഓൾസോ നോൺ ആസ് ഓൺലൈൻ ലേണിംഗ് ഓർ ഇന്റർനെറ്റ് ലേണിംഗ് അക്സെട്ര. ഇൻ ദിസ് വി ആക്സിസ് എഡ്യൂക്കേഷണൽ കരിക്കുലം outside of our traditional classroom. The main advantages are it can access information at any time, anywhere. We can read our topic several times and it save time. But lack of internet speed and student-teacher interaction are its disadvantages. താങ്ക് യു. പ്രസന്റേഷൻ ബൈ നോഹിനി ഈശ്വസുനിൽ, ക്ലാസ് 9. നന്ദി നോഹിൻ. വായനയ്ക്ക് പുതിയ മുഖങ്ങൾ വരികയും പുസ്തകങ്ങൾക്ക് പകരക്കാരുണ്ടാവുകയും ചെയ്തിട്ടും വായനയ്ക്കോ വായനാ ദിനത്തിനോ പ്രാധാന്യം കുറയുന്നില്ല. വായനാശീലം വളർത്തുമെന്ന് ഒരിക്കൽ കൂടി നമുക്ക് പ്രതിജ്ഞയെടുക്കാം. പ്രതിജ്ഞാവാചകം ചൊല്ലിത്തരുന്നു അശ്വിൻ സതീഷ്. ഞാൻ വായിച്ചു വളർന്ന് അതിലൂടെ അറിവ് നേടി വായനയും ശീലമാക്കി ഭാരതത്തിന്റെ അഖണ്ഡതയും സംസാരവും ഉയർന്നു വന്നു. വേണ്ട പ്രവർത്തനങ്ങളും സജീവമായി പങ്കുചെയ്യുന്നു. നമ്മുടെ രാഷ്ട്രത്തിന്റെ തിരിയാണെന്നും പ്രവർത്തിക്കുന്ന ജീവിതത്തിനും മതയമനത്തിനെതിരെ പ്രതികരിക്കും. മദ്യം മയച്ചു വരുന്ന തീരത്തെതിരെ ആക്രമണങ്ങൾ തുടങ്ങിയവരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതിനോടൊപ്പം രാജ്യത്തിന്റെ വളർന്നു വരുന്ന അനുമതി അനീതി എന്നിവ പൊതുസമൂഹത്തിന്റെ എല്ലാ രംഗത്തു നിന്നും തുടച്ചു നീക്കുവാൻ എന്നാൽ കഴിയുന്ന വിധം പരിശ്രമിക്കും ചെയ്യും. ഭാരതത്തിലെ നിയമവിഷയങ്ങൾ ശരിവണ്ണം പാലിക്കുകയും സ്ഥിരസംബന്ധമായി എന്നുള്ള ഒരു അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയോഗിക്കുകയും ചെയ്യും. നമ്മുടെ ആവശ്യമൂലമായ സമത്വമായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായ സൗജന്യമായി ഉപയോഗപ്പെടുത്തും. സുരക്ഷിതമാക്കാനുള്ള അന്തരീക്ഷം നിലനിർത്താൻ വായനയിലൂടെ പഠനകരമാക്കും. ഞാൻ എൻ്റെ ഭാരതത്തിൻ്റെ ലോകരാഷ്ട്രത്തിന് മുമ്പിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ സജീവമായി പങ്കെടുക്കും. അതിന് വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കും ചെയ്യും. വായിച്ച് വളരെ ചിന്തിച്ച് വേഗം നേടും. നന്ദി അശ്വിൻ. ദേശീയ ഗാനത്തോടെ ഈ അസംബ്ലി അവസാനിക്കുന്നു. ഈ അസംബ്ലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. വായന ദിനാശംസകൾ, ശുഭദിനാശംസകൾ.